ആലപ്പുഴ തോട്ടപ്പള്ളിയിലെ കരിമണൽ ഖനനത്തിന്റെ പേരിൽ നടക്കുന്ന വൻ സാമ്പത്തിക തട്ടിപ്പിനെതിരെ CBI അന്വേഷണം ആവശ്യപ്പെട്ട കരിമണൽ വിരുദ്ധ ഏകോപന സമിതി. സ്വകാര്യ കമ്പനി കുറഞ്ഞ വിലയിൽ തീരത്തെ മണൽ കടത്തുന്നതിലൂടെ സർക്കാരിന് 2841 കോടി രൂപയുടെ നഷ്ടമാണ് വരുത്തിയിരിക്കുന്നത് എന്ന് ഏകോപന സമിതി ആരോപിക്കുന്നു. മാസപ്പടി വിവാദത്തിലടക്കമാണ് സമിതി അന്വേഷണം ആവശ്യപ്പെട്ടിരിക്കുന്നത്. 2019 മുതൽ ആലപ്പുഴ തോട്ടപ്പള്ളിയിലെ പൊഴിമുഖത്തു നിന്നും KMML കമ്പനി 20 ടൺ ശേഷിയുള്ള ലോറിയിൽ ദിവസവും 300 ടൺ മണലാണ് കടത്തുന്നത്. 10 വർഷമായി തോട്ടപ്പള്ളി ഹാർബറിൽ നിന്നും IREL കടത്തുന്ന മണലിന് കണക്കില്ലെന്നും കരിമണൽ ഖനന വിരുദ്ധ സമിതി തെളിവ് സഹിതം ആരോപിക്കുന്നു. ദുരന്ത നിവാരണത്തിന്റെ മറവിൽ CRZ നിയമങ്ങൾ കാറ്റിൽ പറത്തി വൻ ഡ്രഡ്ജറുകളും ഹിറ്റാച്ചുകളും ഉപയോഗിച്ച് മണൽ നീക്കം തുടരുകയാണ്. കഴിഞ്ഞ 3 കൊല്ലത്തിനുള്ളിൽ 54 ലക്ഷം മെട്രിക് ടൺ മണലാണ് കടത്തിയിരിക്കുന്നത്. ടണ്ണിന് 14,618 രൂപ വിലയുള്ള മണലിന് 464.55 രൂപയ്ക്കാണ് സ്വകാര്യ കമ്പനികൾക്ക് സർക്കാർ വിൽക്കുന്നത്. ഏതാണ്ട് 2,841 കോടി 75 ലക്ഷം രൂപ സർക്കാരിലേക്ക് വന്നത്. ഏതാണ്ട് ഞങ്ങളൊരു വിവരാവകാശം കൊടുത്തപ്പം കിട്ടിയത് ആകെ 20 കോടി വന്നിട്ടുള്ളൂ. വളരെയധികം പ്രാധാന്യമുള്ളൊരു എലമെൻ്റ് എന്ന് പറയുന്നത് തോറിയം ഇതുവരെ എടുക്കുന്നുണ്ട്. പക്ഷേ ഇവരുടെ കണക്കിൽ ഇതില്ല. ഇവരുടെ വിൽപ്പനയിൽ ഈ IRELൻ്റെയും KMMLൻ്റെയും കണക്കിൽ വിൽപ്പനയിൽ ഇതില്ല. അപ്പോൾ തോറിയം പോലെയുള്ള എലമെൻസ് ഉള്ള ആണവ ഊർജ സാധ്യതയുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എലമെൻസ് ആരും അറിയാതെ ആരുടെയൊക്കെയോ ഒത്താശയോടുകൂടി വിദേശ രാജ്യങ്ങളിലേക്ക് ഇത് കടത്തുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇത് നിസ്സാര കുറ്റമല്ല. എനിക്ക് തോന്നുന്നു കേരളം കണ്ടതിലെ ഒന്നാമത്തെ അഴിമതിയാണിത്. ആണവ നിയമം, CRZ നിയമം, റോഡ് നിയമങ്ങൾ, പരിസ്ഥിതി നിയമങ്ങൾ എന്നിവ ലംഘിച്ചു നടക്കുന്ന മണൽ ഖനനത്തിനാണ് സ്വകാര്യ കമ്പനികൾ മാസപ്പടി നൽകി വരുന്നത്. ഇക്കാര്യത്തിലടക്കം സമഗ്രമായ CBI അന്വേഷണം ആവശ്യപ്പെട്ട് ഗവർണർക്ക് പരാതി നൽകിയിരിക്കുകയാണ് കരിമണൽ ഖനന വിരുദ്ധ സമിതി. അമൃത ന്യൂസ്, കൊച്ചി.